ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. പോളിംഗ് ആരംഭിച്ചത് മുതൽ ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിര ദൃശ്യമാണ്. വോട്ടർമാർക്കായി 180 ബൂത്തുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. പോളിംഗ് 5 മണിക്കൂർ പിന്നിടുമ്പോൾ 36.08% രേഖപ്പെടുത്തിയിരിക്കുന്നു. സാലി ചേരുന്നു. സാലി, രാവിലെയെല്ലാം വലിയ തിരക്ക് നമുക്ക് കാണാൻ കഴിഞ്ഞു പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിൽ. ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയാണ്? എങ്ങനെ വോട്ടിംഗ് പുരോഗമിക്കുന്നു? ഷമി, രാവിലത്തെ അത്ര തിരക്കില്ല എന്ന് പറയാം. പക്ഷേ വലിയ തോതിൽ കൃത്യമായി പോളിംഗ് നടന്നു പോകുന്നുണ്ട്. വലിയ തിരക്കുകൾ രാവിലത്തെ തിരക്കൊന്ന് കുറഞ്ഞു എന്നല്ലാതെ പോളിംഗ് നിലച്ചിട്ടില്ല. വലിയ തോതിൽ തന്നെ ആളുകൾ ഇപ്പോഴും പോളിംഗ് ബൂത്തുകളിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. വലിയ തോതിൽ ആളുകൾ ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നു. നല്ല നിലയിൽ വോട്ടർമാർ പോളിംഗിനോട് പ്രതികരിച്ചിരിക്കുന്നു. ഈ കഴിഞ്ഞ ഒരു മാസക്കാലം നടത്തിയ വളരെ ശക്തമായ പ്രചരണം ഈ വോട്ടെടുപ്പിൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് തന്നെ വ്യക്തമാണ്. മാത്രമല്ല, ഇതൊരു ഇടത് സ്വഭാവമുള്ള മണ്ഡലമാണ്, രാഷ്ട്രീയ നിലപാടുകളുള്ള പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു രാഷ്ട്രീയ പുരോഗമന നിലപാട് വോട്ടെടുപ്പിന് സാധാരണ നിലയിൽ മികച്ച പോളിംഗ് പ്രകടിപ്പിക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. ഉപതെരഞ്ഞെടുപ്പായത് കൊണ്ട് ഒരല്പം കൂടി കൂടുതൽ ആളുകൾ പോളിംഗ് ബൂത്തുകളിലേക്ക് എഴുകി എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. രാവിലെ പല ബൂത്തുകളിലും ഒരു 7.5 ആയപ്പോൾ 10-50 പേർ പോളിംഗ് ബൂത്തുകളിൽ ക്യൂ ആയിട്ടുണ്ടായിരുന്നു. പല ബൂത്തുകളിലും നീണ്ട നിര തന്നെ ദൃശ്യമായിരുന്നു. അതിനുശേഷം വെയില് വന്നതോടുകൂടി ഒരു 10, 10.5, 11 മണിയോടുകൂടി കുറഞ്ഞു വന്നെങ്കിലും ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെയൊക്കെ എല്ലാ ബൂത്തിലും ഒരു 15-20 പേർ ഏതാണ്ട് എല്ലാ ബൂത്തുകളിലും തന്നെയുണ്ട്. അപ്പം ഇങ്ങനെ പോളിംഗ് സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. വലിയ തിരക്കോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. എന്നാൽ ആളുകൾ കൃത്യമായി വന്ന് തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ച് മടങ്ങുന്നു എന്നതാണ് ഇപ്പോൾ പോളിംഗ് ബൂത്തുകളിൽ പൊതുവെയുള്ള സാഹചര്യം. ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. പ്രധാന നേതാക്കൾ VIPകളെല്ലാം അവരവരുടെ ബൂത്തുകളിൽ വന്ന് വോട്ട് രേഖപ്പെടുത്തി മടങ്ങുകയും ചെയ്തു. അല്പം മുമ്പ് CPM കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻമന്ത്രിയും MPയുമായ K.രാധാകൃഷ്ണൻ സ്വന്തം ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി മടങ്ങി. അദ്ദേഹം പറഞ്ഞത് മികച്ച വിജയം LDF ഈ തെരഞ്ഞെടുപ്പിൽ നേടും. കാരണം ഈ വലിയ തോതിൽ ആളുകൾ പോളിംഗിനോട് കാണിക്കുന്ന ഈ പോസിറ്റീവായ സമീപനം ഇടത് മണ്ഡലമായ ഇവിടെ ഇടതുമുന്നണിക്ക് അനുകൂലമാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. അതുതന്നെയാണ് മറ്റ് നേതാക്കളും മുന്നോട്ട് വയ്ക്കുന്നത്. LDF ചൂണ്ടിക്കാണിക്കുന്നത് ഇത് ഒരു ഇടത് സ്വഭാവമുള്ള ഒരു മണ്ഡലമാണ്. വലിയ ഭൂരിപക്ഷത്തിന് ഇടത് സ്ഥാനാർത്ഥികൾ തുടർച്ചയായി ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലം. ആ മണ്ഡലത്തിൽ ലഭിച്ചിരിക്കുന്ന ഉയർന്ന പോളിംഗ് ശതമാനം, വലിയ തോതിൽ പോളിംഗിനോട് ആളുകൾ പോസിറ്റീവായി പ്രതികരിച്ചിരിക്കുന്നതെല്ലാം തങ്ങൾക്ക് അനുകൂലമാകും എന്ന നിലപാടിലാണ്. അതായത് പോളിംഗ് ആരംഭിക്കുന്നതിന് മുൻപുള്ളതിനേക്കാൾ പ്രതീക്ഷയിലാണ്, വലിയ ആവേശത്തിലുമാണ് ഇടത് ക്യാമ്പ്. മെച്ചപ്പെട്ട ഭൂരിപക്ഷത്തിന് ഈ കുറി ഈ മണ്ഡലം നിലനിർത്താനാകും എന്ന് തന്നെയാണ് LDF ക്യാമ്പിൻ്റെ പ്രതീക്ഷ. അതിനനുസരിച്ചുള്ള പ്രതികരണങ്ങളാണ് LDF നേതാക്കൾ ഇന്ന് വരുന്നത്. UDF നേതാക്കളും UDF സ്ഥാനാർത്ഥിയും ഒക്കെ മണ്ഡലത്തിൻ്റെ വിവിധ കേന്ദ്രങ്ങളിലെത്തി വോട്ട് പോളിംഗ് കേന്ദ്രങ്ങൾ സന്ദർശിച്ച് മടങ്ങി. UDF സ്ഥാനാർത്ഥിക്ക് മണ്ഡലത്തിൽ വോട്ടില്ല. NDA സ്ഥാനാർത്ഥിയും വോട്ട് രേഖപ്പെടുത്തി മടങ്ങിയിട്ടുണ്ട്. ഏതായാലും വലിയ തോതിൽ നല്ല നിലയിൽ തന്നെ പോളിംഗിലേക്ക് എത്തുന്നു. ഏതാണ്ട് 40%, ഇപ്പോൾ ഔദ്യോഗിക കണക്കുകൾ 37 അടുത്തെത്തിയിട്ടുണ്ടെങ്കിലും അനൌദ്യോഗികമായി അല്പം മുമ്പ് നമുക്ക് ലഭ്യമാവുന്ന ഒരു കണക്കൊരു 40%ത്തിനടുത്തേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ഒരു 12 മണിയോടുകൂടി 40% എന്ന് പറഞ്ഞാൽ മെച്ചപ്പെട്ട പോളിംഗാണ്. ഒരു സംശയമില്ലാതെ ഒരു 80%ത്തിന് മുകളിലേക്ക് ചേലക്കരയിൽ പോളിംഗ് എത്തും. ചേലക്കരയുടെ രാഷ്ട്രീയ സ്വഭാവം വെച്ച് അത് ഇടതുപക്ഷത്തിന് വലിയ പ്രതീക്ഷ നൽകുന്ന ഘടകമാണ്. നിലവിലുള്ളതിനേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിന് LDF സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന പ്രതീക്ഷയാണ് LDF കേന്ദ്രങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ഉയർന്ന പോളിംഗ് കൊണ്ട് പങ്കുവെക്കുന്ന വികാരം. സാലി, നേരത്തെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സംവിധായകൻ ലാൽ ജോസ് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് വിശദമായി തന്നെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെ സസൂക്ഷ്മം കേൾക്കുമ്പോൾ ചേലക്കരയെക്കുറിച്ച് എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ളതാണ്. അദ്ദേഹം പറയുകയാണ്, പഴയ ചേലക്കരയല്ല, ചേലക്കരയിൽ ഒരുപാട് മാറ്റം, റോഡുകളെല്ലാം നന്നായി, അതുപോലെ തന്നെ പുതിയ പാലങ്ങൾ വരുന്നു, സ്കൂളുകൾ നല്ല രീതിയിൽ സ്കൂളുകൾ മെച്ചപ്പെട്ടു. ഏതോ ഒരു ബണ്ടിൻ്റെ ഒരു കാര്യത്തിൽ മാത്രമാണ് അദ്ദേഹത്തിന് ഒരു അഭിപ്രായം ഉള്ളത്. കുറച്ചു കാലമായി അതിൻ്റെ തറക്കല്ലിട്ടു, പക്ഷേ അത് പൂർണ്ണമായിട്ടില്ല. അതുകൂടി വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും. പക്ഷേ ചേലക്കര മണ്ഡലത്തിൻ്റെ പൊതുവായ ഒരു ഇൻഫ്രാസ്ട്രക്ചർ പരിശോധിക്കുമ്പോൾ വലിയ മുന്നേറ്റമുണ്ടായി എന്ന് ലാൽ ജോസിനെ പോലെ വളരെ കൃത്യമായി കാര്യങ്ങളെ നിരീക്ഷിക്കുന്ന ഒരാൾ അവിടെ പരസ്യമായി തന്നെ പറയുകയാണ്. അതായത് ഈ നാട്ടുകാർക്കുള്ളൊരു പൊതു വികാരം അതാണ്. 96 ശേഷം ഉണ്ടായതാണ് ഈ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തുണ്ടായ വലിയ വികാസം. അത് 96 ശേഷം ഉണ്ടായതാണ്. 96 K.രാധാകൃഷ്ണൻ ഇവിടെ MLA വരുന്നത്.
തുടർന്ന് 5 വർഷക്കാലം യു ആർ പ്രദീപ് ജനപ്രതിനിധിയായിരുന്നിട്ടുണ്ട്. ഈ കെ രാധാകൃഷ്ണ പിൻഗാമിയായി യു ആർ പ്രദീപ് വന്നു, പിന്നീട് വീണ്ടും കെ രാധാകൃഷ്ണൻ മന്ത്രി പദവിയോടുകൂടി ഇവിടെ ജനപ്രതിനിധിയാകുന്നു, പിന്നീട് ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. അപ്പോൾ ഈ കാലയളവിലുണ്ടായ വികസനം എന്ന് പറയുന്നത് വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ, അത് റോഡുകളുടെ, പാലങ്ങളുടെ, സ്കൂളുകളുടെ, ആശുപത്രികളുടെ എന്നടക്കം എല്ലാ മേഖലകളിലും വലിയ വികാസം ഈ മണ്ഡലത്തിലുണ്ടായി എന്ന് അഭിപ്രായം പങ്കുവെക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം പേരും. അതുകൊണ്ട് തന്നെ വികസനം ചർച്ചയാക്കണം എന്ന് എൽ ഡി എഫ് തുടക്കം മുതൽ ആവശ്യപ്പെട്ടിരുന്നു. വികസനമാണ് എൽ ഡി എഫ് ഈ മണ്ഡലത്തിലുടനീളം തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രധാന ചർച്ചയായി ഉയർത്തിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ആ വികസനത്തിന് വോട്ട് എന്നതായിരുന്നു എൽ ഡി എഫ് മുദ്രാവാക്യം. അപ്പോൾ ലാലു അലക്സും ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരനായ വോട്ടർക്കും അക്കാര്യത്തിൽ ഒരേ നിലപാടോ അഭിപ്രായമാണ് എന്നുള്ളതാണ്. രാഷ്ട്രീയപരമായ ഭിന്നതകൾക്ക് അപ്പുറത്ത് വികസനം സംബന്ധിച്ച് ഒരേ കാഴ്ചപ്പാട് തന്നെയാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത്. ഇപ്പം ലാൽ ജോസ് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പറഞ്ഞതും അത് തന്നെയാണ്. ഇവിടുത്തെ മാത്രമല്ല കേരളത്തിൻ്റെ പൊതുവികാസത്തെക്കുറിച്ച് കൂടി അദ്ദേഹം പറഞ്ഞു വെച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് വളരെ പോസിറ്റീവായ ഒരു സൈനാണ്. ആ പോസിറ്റീവായി തന്നെ ഇവിടുത്തെ വോട്ടർമാരും പ്രതികരിക്കുന്നു എന്ന് തന്നെ പറയാം. സാലി പറഞ്ഞ പോലെ തന്നെ കേരളത്തിൻ്റെ പൊതുവായ വിഷയത്തെക്കുറിച്ചും ലാൽ ജോസ് പറഞ്ഞിരുന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, കേരള സർക്കാരിനെതിരായി ഒരു ജനവിരുദ്ധ വികാരമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായി പറഞ്ഞു, എനിക്ക് ആ അഭിപ്രായമില്ല. പിന്നെ ചില കുറച്ച് കാലം കൂടുതൽ ഭരിക്കുമ്പോൾ കൂടുതൽ പരാതി ഉണ്ടാകും, കുറച്ച് കാലം ഭരിക്കുമ്പോൾ കുറച്ച് പരാതി. എന്തായാലും നല്ല ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറയാൻ മറന്നില്ല. സാലി, അതായത് അതിനൊരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ ചില ഒരു പറ്റം മാധ്യമങ്ങളും ചില കേന്ദ്രങ്ങളും പ്രചരിപ്പിക്കുന്നത് പോലെയുള്ള സാധാരണ ജനങ്ങളുടെയും അത് ഏത് തട്ടിലുള്ള മനുഷ്യരുടെ ആണെങ്കിലും വികാരം എന്നുള്ളത് ഈ വോട്ടെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണ വേളയിലൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം അവരെ നയിക്കുന്നത് അവരുടെ ജീവിതാനുഭവങ്ങളാണ്. അവർ ഇക്കാലം അത്രയും കൊണ്ട് ജീവിതത്തിൽ അവർക്ക് സംഭവിച്ച മാറ്റങ്ങൾ, പോസിറ്റീവായി ലഭിച്ച നേട്ടങ്ങൾ ഒക്കെ അനുഭവിച്ചിട്ട് അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് അവർ നിലപാട് സ്വീകരിക്കുക. രാവിലെ ഏതെങ്കിലും പത്രമാധ്യമമോ രാവിലെ കാണുന്ന ഏതെങ്കിലും ദൃശ്യമാധ്യമത്തിലെ നിക്ഷിപ്ത താല്പര്യങ്ങളോടെയുള്ള വ്യാഖ്യാനങ്ങളോ വാർത്തകൾക്കപ്പുറം സ്വന്തം ജീവിതാനുഭവങ്ങളിൽ നിന്ന് നിലപാട് സ്വീകരിക്കുകയാണ് സാധാരണ ജനങ്ങൾ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് തുടർഭരണം മുതൽ ഇപ്പോൾ വരെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം. അതാണ് ഈ തെരഞ്ഞെടുപ്പിലും അത് തന്നെയാണ് എൽ ഡി എഫിൻ്റെ ആത്മവിശ്വാസം. എന്തൊക്കെ തരത്തിലുള്ള കുപ്രചരണങ്ങൾ, അത് പോളിംഗ് ദിവസം ഉണ്ടായാലും പ്രചരണ ദിവസങ്ങളിലുണ്ടായാലും അതൊന്നും സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കില്ല. കാരണം അവർ നിലപാട് സ്വീകരിക്കുന്നത് അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളും അവരുടെ സ്വന്തം ജീവിതാനുഭവങ്ങളുടെയും വെളിച്ചത്തിലാണ് എന്ന് എൽ ഡി എഫും സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികളടക്കമുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നു. അത് തന്നെയാണ് അവരുടെ ആത്മവിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന തരത്തിൽ, സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ നാട്ടിലുണ്ടായിട്ടുണ്ട് എന്നവർ ആത്മവിശ്വാസത്തോടെ പറയുമ്പോൾ അത് വോട്ടർമാർക്കിടയിലും പ്രതിഫലിക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഉയർന്ന ആത്മവിശ്വാസത്തിലേക്ക് ഇടത് കേന്ദ്രങ്ങൾ എത്താനുള്ള കാരണം മികച്ച ഭൂരിപക്ഷം എന്ന് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ ഇവിടുത്തെ എൽ ഡി എഫിൻ്റെ പ്രാദേശിക നേതാക്കളുമായി സംസാരിക്കുമ്പോൾ അവർ തെളിഞ്ഞ ആത്മവിശ്വാസത്തോടെ പറയുന്നത് മികച്ച ഭൂരിപക്ഷത്തോടെ ഈ മണ്ഡലം നിലനിർത്തും എന്ന് തന്നെയാണ്.